ഇത് പുതിയതായിട്ട് വന്ന ആമിയോണിൻ്റെ മദർ ബോർഡ് ഗ്ലൂ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡാണ്. ഇതിൻ്റെ മുന്നേ വന്നിരുന്നു AFix-A എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ്, അതിനെക്കാട്ടും കുറച്ചുകൂടി ലേറ്റസ്റ്റ് മോഡലാക്കിയിട്ട് AFix-B എന്ന് പറഞ്ഞിട്ട് ഇറക്കി. മെയിനായിട്ട് ഐസിൻ്റെ ക്ലീനിങ്ങും പിന്നെ ഒരു മദർ ബോർഡ്, ഐഫോണിൻ്റെ ബോർഡ്, ബാക്കിയുള്ള ബോർഡൊക്കെ രണ്ടുമാതിരിയും ചെയ്യാം. ലെഫ്റ്റ് സൈഡും ചെയ്യുക ബോർഡ്, റൈറ്റ് സൈഡും ചെയ്യും. എന്നുവെച്ചാൽ ഈ ഐസി ക്ലീനിങ്ങിൻ്റെ ഇത് വരുന്നുണ്ടല്ലോ, ആ ഒരു ബ്ലേഡ്, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് മദർ ബോർഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഐസി ക്ലീനിങ്ങിൻ്റെ ആ ഭാഗത്ത് ഒരു കട്ടിങ് കണ്ടിട്ട് ആ ഭാഗം വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ തന്നെ വേറെ കുറച്ചുകൂടി ഒരു വലിയ മോഡൽ വരുന്നു, ബോർഡ് കുറച്ചുകൂടി വലിയ ബോർഡുകളും ചെയ്യാൻ പറ്റുന്ന. ഇത് മെയിനായിട്ട് ഐഫോണാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ 2ULനെക്കാട്ടിയും കൂടുതൽ ആ ഒരു കനം കുറവാണ്. പക്ഷേ ഈ കനം കുറയുന്നതനുസരിച്ചിട്ട് നമുക്ക് ഈ എന്താ പറയുക, മൈക്രോസ്കോപ്പിൻ്റെ ഉള്ളിൽ ബ്ലോവർ വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇത് ഇങ്ങനെ വരുന്ന സ്റ്റാൻഡുകൾ ഹൈറ്റ് എത്രക്കും കുറഞ്ഞ് കിട്ടുന്നോ അത്ര കുറച്ച് കിട്ടുന്ന സാധനം വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇതിനെക്കാട്ടിയും കനം കുറയ്ക്കണമെങ്കിൽ ഇനിയും കുറയ്ക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിൻ്റെ അടിയിൽ വരുന്ന 4 സ്ക്രൂ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡ് ഒന്നുകൂടി സ്ലിമ്മായി കിട്ടും. ചില മൈക്രോസ്കോപ്പ്, ലെൻസില്ലാത്ത മൈക്രോസ്കോപ്പൊക്കെ ആണെങ്കിൽ അത്ര അങ്ങോട്ട് പൊന്തിക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ അങ്ങനെ കനം കുറയുന്നതനുസരിച്ചിട്ട് ആ ടെമ്പറേച്ചർ അടിയിലുള്ള ഇതിലേക്ക് എത്തും. പക്ഷേ മൈക്രോസ്കോപ്പിൻ്റെ അടിയിലെ ടെമ്പറേച്ചർ എത്തിയതിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഓൾറെഡി ആ നീല ബ്ലൂ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഉപയോഗിക്കുന്നതിനെ കൊണ്ട് അപ്പോൾ ആ ഒരു എന്താ പറയുക, അത്ര വലിയ കനമില്ലാത്തതിനെ കൊണ്ട് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള മറ്റേതിനെക്കാട്ടിയും സാധാരണ വരുന്ന പണ്ട് വന്നുകൊണ്ടിരുന്ന വലിയ സ്റ്റാൻഡൊക്കെ അപ്പം ഇനിയിപ്പോൾ ഔട്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ ഇതിലേക്ക് വന്നിട്ട് ഐഫോൺ ചെയ്യുന്നവരാണെങ്കിൽ അത്ര സാധനങ്ങൾ വാങ്ങിക്കലേ ഉള്ളൂ. എൻ്റെ കണം കണ്ടില്ല, ആകെ അത്രയേ ഉള്ളൂ. ആ ഒരു 1 സെമിൻ്റെ അത്ര വരെ, 2 വരെ എത്തുന്നില്ല, 1 വരെ എത്തുന്നുള്ളൂ. ഇത്രയും ചെറിയ സൈസാണ്. അതിനെക്കൊണ്ട് മൈക്രോസ്കോപ്പിനുള്ളിൽ വെച്ചിട്ട് സുഖമായിട്ട് വർക്ക് എടുക്കാം. ഇത് ഇവർ പരസ്പരം വെക്കാം, ഓരോരോ മോഡൽ മാറ്റി. പക്ഷേ ആമിയോണ് നല്ല ബ്രാൻഡഡ് സാധനം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആ ഫുള്ള് ആ മെറ്റൽ കല്ല് മാതിരിയുള്ള സാധനം തന്നെ കേട്ടോ വരുന്നത്. മുകളിൽ ഒരു ഭാഗത്ത് മെറ്റലായിട്ടില്ല, ആ ബ്ലേഡിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ. അതിനെക്കൊണ്ട് അങ്ങനെ ടെമ്പറേച്ചർ പിടിച്ചെടുക്കില്ല. ഈ കൂടുതലായിട്ട് മെറ്റലിലെ പാർട്സ് വരുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ചൂട് വലിച്ചെടുക്കും. ഇത് വലിച്ചെടുക്കാതെ കൊണ്ട് സുഖമായിരിക്കും. കൈ ഇങ്ങനെ പെട്ടെന്ന് പൊള്ളിപ്പോകില്ല. ആ അടിയിൽ മാത്രമേ മെറ്റൽ വരുന്നുള്ളൂ. അത് പിന്നെ അത്ര ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ ഇത്ര വീതിയിലുള്ള സാധനങ്ങളും വെക്കുക ബോർഡ് അതിൻ്റെ ഉള്ളിലിട്ട്. പിന്നെ എനിക്ക് കഴിഞ്ഞിട്ട് എത്ര വീതി വരുന്നു ആ വലുപ്പമുള്ള